ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ മല്ലി ബ്ലോഗർ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റബ്ബറിൽ വരെ പോവാണ്. കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ അധികം സമയം വെയിറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോക്ക് പോകാം. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വഴി എന്ന് പറഞ്ഞാൽ നമ്മളുടെ താഴത്തുള്ള റബ്ബറും കുടിയിലേക്ക് നടന്നു പോകുന്ന വഴിയാണ്. പ്രത്യേകിച്ച് റോഡും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് വണ്ടി ചെല്ലില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നടന്നാണ് നമ്മളുടെ താഴത്തേക്ക് പോകുന്നത്. അപ്പം നിറച്ചും പച്ചപ്പൊക്കെയാണ് കേട്ടോ ഈ സൈഡിൽ കൂടെയും. അതുപോലെ തന്നെ മതിലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നിറച്ച് പുല്ലും അതും ഇതൊക്കെ ആയിട്ട് സൈഡിലൊരു തോടൊക്കെ ആയിട്ട് കിടിലും വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിറച്ച് കാടൊക്കെ കയറി കിടക്കുമായിരുന്നു. കുറേ കാലമായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാടൊക്കെ വെട്ടി ശരിയാക്കി റബ്ബറും കാര്യങ്ങളൊക്കെ വെട്ടി പാലെടുക്കാൻ പാകത്തിന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇവിടെ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് കാടൊക്കെ വെട്ടി നശിപ്പിച്ചതിന് ശേഷം മാത്രമേ റബ്ബർ വെട്ടാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് വന്നത്. ഈ ഒരു വീട് നിങ്ങൾ കണ്ടോ? ഈ ഒരു വീട് ഇവിടെ കുറേ കാലമായിട്ട് ആൾതാമസമില്ലാതെ കിടക്കുന്നൊരു വീടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിറച്ച് മരപ്പെട്ടിയും അതുപോലെ തന്നെ ചിലപ്പോൾ പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഈ വീടിൻ്റെ തൊട്ട് മുകളിലാണ് ഞങ്ങളുടെ തറവാടും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മരപ്പെട്ടി ശല്യമൊക്കെ വളരെയധികം കൂടുതലായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാതിലും കാര്യങ്ങളൊക്കെ ഓൾറെഡി പോയി കിടക്കുന്ന ഒരു വീടാണ് കേട്ടോ. പിന്നെ ഒരു പാനയൊക്കെ ഒടിഞ്ഞ് ഇങ്ങോട്ടേക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പന ഒടിഞ്ഞിട്ട് ഇങ്ങനെ ഒരു തോടൊരു വഴിയൊക്കെ ഉണ്ട്, അതിന് കുറുകെ ഇങ്ങനെ കിടക്കുവാണ്. അങ്ങോട്ടേക്ക് നേരെ പാടത്തേക്കുള്ള വഴിയാണ് ആ കാണുന്നത് കേട്ടോ. ഈ കാണുന്ന ചെടിയും അതുപോലെ തന്നെ കുറേ കുറ്റിച്ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് വേണം ഈ റബ്ബറിൻ്റെ എല്ലാ സ്ഥലത്തും നല്ല വൃത്തിയായിട്ട് വെച്ചിട്ട് വേണം ഇനി വെട്ടാനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ. ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ നേരെ പാടത്തേക്കുള്ളൊരു വഴിയാണ്. അപ്പം ഇതിവിടെ റോഡും കാര്യങ്ങളൊന്നുമില്ല, ഇതിവിടെ വെള്ളം ഒഴുകുന്നൊരു തോടാണ് നിങ്ങളിവിടെ ഈ സൈഡിൽ കാണുന്നത്. സോ ഇതിനകത്ത് കുറച്ച് മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ ഞാനിവിടെ വന്നപ്പം ഇതിൻ്റെ അകത്തൊരു നീർക്കോലി മീനെ പിടിക്കാനായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് നടന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഞാനൊരു കാര്യം കണ്ടത്, ഒരു ചിലന്തി ഇവിടെ അതിൻ്റെ കൂടുണ്ടാക്കാനായിട്ട് വളരെയധികം കഷ്ടപ്പാട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണല്ലേ, പല പ്രാവശ്യം പരിശ്രമിച്ചതിന് ശേഷമാണ് അതിന് നല്ലൊരു കൂടുണ്ടാക്കാനായിട്ട് പറ്റുന്നത്. ഇതൊരു തീർച്ചയായിട്ടും പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പനകളാണ് ഈ ഒരു കുടി നിറച്ച്. അതായത് ഈ മരപ്പെട്ടിയും കാര്യങ്ങളൊക്കെ പണി തരുന്നതാണ് ഇങ്ങനെ പന ഇഷ്ടം പോലെ ഇങ്ങനെ വളരാനുള്ള കാരണം. മറ്റുള്ള മരങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പനയാണ് ഏറ്റവും കൂടുതലായിട്ടും വെറുതെ ഇങ്ങനെ വളർന്നു വരുന്നത്. പന ഇവിടെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കണം അതിൻ്റെ ഒരു കാരണം. വീണ്ടും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് നമ്മളൊരു കൈതച്ചക്ക ഇവിടെ കാണാനിടയായത്. നമ്മുടെ പൈനാപ്പിളൊക്കെ ഉണ്ടാകുന്ന ചെടിയാണ്. ചിലപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയില്ലായിരിക്കും, അറിയാവുന്നവർക്ക് ആയിരിക്കും കൂടുതൽ. എങ്കിലും ഇതാണ് പൈനാപ്പിൾ ഉണ്ടാക്കുന്ന ഒരു ചെടി. പിന്നെ നമ്മൾ കുടിക്കുന്ന കാപ്പിക്കൂരും ഉണ്ടാകുന്ന ഒരു കാപ്പി മരമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് തൈകളും അതുപോലെ തന്നെ ഒരു കാപ്പി മരമാണോ ചെടിയാണോ എന്തോ ഒരു സംഭവം കൂടി ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കുടിയുടെ പല ഭാഗത്തൂടെയായിട്ട് തോടുകൾ ഒഴുകുന്നുണ്ട്. അതായത് വേനൽക്കാലത്ത് വെള്ളം വരുമ്പോൾ ഈ റബ്ബറിനൊക്കെ തണുപ്പ് കിട്ടാനും അതുപോലെ തന്നെ വെള്ളം ലഭിക്കാനൊക്കെ ആയിട്ടാണ് ഇങ്ങനെ തോടുകളൊക്കെ ഈ ഒരു കുടിയുടെ പല ഭാഗത്തൂടെയായിട്ട് തോടുകളൊക്കെ ഉള്ളത്. ഈ തോട്ടിൽ മീൻ ഉണ്ടാവാറുണ്ടോ? എന്ത് മീൻ? വരാലൊന്നും ഉണ്ടാവാറില്ല. ഇവിടെ ഫുൾ കാട് കയറി കിടക്കാറുണ്ട് കേട്ടോ. സംഭവം ഞാൻ നേരത്തെ കാണിച്ചു തന്നായിരുന്നല്ലോ. എൻ്റെ മേളിലൊന്ന് കയറി നോക്കിയാലോ, എന്താലേ വേണോ റിസ്ക്. വേണ്ടാലേ, എന്തിനാ വെറുതെ. അപ്പോൾ ഈ കാണുന്ന വഴി നേരെ അങ്ങോട്ട് നടന്നു പോയി കഴിഞ്ഞാൽ പാടത്ത് എത്തിച്ചേരുന്നതാണ്. അപ്പം അവിടെ നെൽകൃഷിയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു മേഖല, ഈ ഒരു കുറച്ച് സ്ഥലം ഫുൾ റബ്ബർ കൃഷിയാണ്. അപ്പുറത്തൊരു സ്ഥലത്ത് ജാതി കൃഷിയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കൃഷിയുടെ ഒരു മേഖല അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുള്ള സ്ഥലമാണെന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും.
പിന്നെ ഇതുപോലുള്ള വഴിക്കടെയൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഇഴജന്തുക്കളൊക്കെ വളരെയധികം കൂടുതലായിട്ട് കാണാനുള്ള സാധ്യതയാണ്. ഇങ്ങനെ തോടിൻ്റെ സൈഡൊക്കെ വെള്ളം ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പാമ്പിൻ്റെ ശല്യവും ഇഴജന്തുക്കളുടെ ശല്യമൊക്കെ കൂടുതലായിട്ട് വരാനുള്ള സാധ്യത. അപ്പോൾ നിങ്ങളെല്ലാവരും പോകുമ്പോൾ സൂക്ഷിച്ചൊക്കെ പോകേണ്ടതാണ്. ഈ ഒരു സംഭവം കൊണ്ട് ഇതിൻ്റെ അകത്ത് ഞണ്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞണ്ടടിയിൽ നിന്ന് മണ്ണിങ്ങനെ കുത്തി കുത്തി മുകളിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കുന്നതാണ് നിങ്ങളിവിടെ കണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള കുഴികൾ പല സ്ഥലത്തായിട്ട് ഈ ഒരു കുഴിയുടെയും ഈ ഒരു ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളുടെയൊക്കെ പല ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു കുഴികളുണ്ടാവും. അതിൻ്റെ അകത്തൊക്കെ ഞണ്ടുണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. ഇതിനെ എടനയില എന്ന് പറയും. നമ്മുടെ ഈ ചക്കടയും അതുപോലത്തെ അടയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇല തന്നെയാണ്. ഈ ഇലയിൽ വെച്ചിട്ട് അത് ഉണ്ടാക്കണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ഈ മരങ്ങൾക്കിടയിലൂടെ ആകാശം കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. ഇപ്പോൾ നീലച്ചങ്ങനെ കിടക്കുക, നല്ല പ്രകാശം വെയിലുള്ളതുകൊണ്ട് കേട്ടോ അങ്ങനെ നിൽക്കുന്നത്. അപ്പം ആ ഒരു ലൈറ്റ് അടിച്ചിട്ട് മരത്തിൻ്റെ ഇലയൊക്കെ നിന്ന ഒരു പച്ചപ്പ് എന്ത് കാണാൻ എന്ത് രസമാണെന്ന് നോക്കി. അതുപോലെ ഇത് ഉണങ്ങി നിൽക്കുന്ന നല്ല ഇലയൊക്കെ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നൊരു ഇല്ലി വെട്ടിയെടുക്കണം. അപ്പോൾ ആ വളഞ്ഞു നിൽക്കുന്ന ഇല്ലിയാണ് നമ്മൾ വെട്ടാനായിട്ട് പോകുന്നത്. എന്തിനാന്നുള്ളത് ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു ഇല്ലിയാണ് ഇനി വെട്ടാനായിട്ട് പോകുന്നത് കേട്ടോ. അതിനെ ചോട്ടിയത് മാറി. അത്രയ്ക്കുള്ള വിലയുള്ള സാധനത്തിന് അവിടെ കേടാറില്ല. അപ്പോൾ ഇനി ഈ ഒരു ഇല്ലി വീട് വരെ കൊണ്ടുപോകണം. വീട് വരെ എങ്ങനെ വേണം കൊണ്ടുപോകാനായിട്ട് ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. വീട്ടിൽ കൊണ്ടുപോകാം. പക്ഷേ ഒരു വഴി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത്യാവശ്യം വണ്ടി കൊണ്ടൊക്കെ വരായിരുന്നു ഇതുവഴി. പക്ഷേ വഴിയില്ല. ഈ വഴി നേരെ കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ റോഡിലേക്കാണ് ചെല്ലുന്നത്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല. എങ്കിലും കുഴപ്പമില്ല. അത് വെട്ടിക്കൊണ്ടുപോവാം. അത് ഇനി എന്തിനാവശ്യം വെട്ടാം. അടുത്ത ദിവസം വരുമ്പോൾ വെട്ടാം. അപ്പോൾ അതേ നമ്മൾ ആ ഇല്ലി എടുത്ത് വന്ന് ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചെടി തൂക്കിയിടുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് വെട്ടിക്കൊണ്ട് ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്, ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്. അപ്പം ചെടിയൊക്കെ ഇനി തൂക്കിയിടുന്നതായിരിക്കും. അപ്പം ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ.